ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ രണ്ടാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി, അതിലെ 12 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു. ഇന്ന് 13ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കാനുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ 2 ശ്ലോകം എടുത്തുള്ളൂ അല്ലെ, വലിയ ഭാവാർത്ഥമായിരുന്നു അതില്. ഇന്നലെ നാമജപത്തെ കുറിച്ചും ഒക്കെ നാമാപരാധത്തെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പൊ ഇന്നലെ 11ാമത്തെ ശ്ലോകത്തില് ഭഗവത് നാമ സങ്കീർത്തനത്തിന്റെ മഹിമയാണ് നമ്മൾ ഇന്നലെ 11ാമത്തെ ശ്ലോകത്തിൽ കണ്ടത് അല്ലെ. അവർ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഇല്ലാത്തവരും ഭൗതിക സുഖങ്ങൾ ആഗ്രഹിക്കുന്നവരും അതീന്ദ്രിയ ജ്ഞാനത്തില് ആത്മസംതൃപ്തി നേടിയവരും ഉൾപ്പെടെ എല്ലാവർക്കും നിർഭയമായിട്ടും നിസ്സന്ദേഹമായിട്ടും വിജയത്തിലേക്കുള്ള ഏക വഴിയാണ് എന്തെന്ന് പറഞ്ഞു? ഭഗവാന്റെ നാമസങ്കീർത്തനം എന്ന് ഇന്നലത്തെ ശ്ലോകത്തിൽ 11ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അതിൽ ശുഗ മഹർഷി പറയുന്നതാണ് അല്ലെ, മുൻഗാമിയായിട്ടുള്ള ആചാര്യന്മാരാൽ സ്ഥിരീകരിക്കപ്പെട്ട ഈ പാത പിന്തുടരുന്നത് ജീവിതത്തിന്റെ അന്തിമ വിജയത്തിലേക്ക് നയിക്കുന്നതായിരിക്കും എന്നുള്ളതും നമുക്ക് ഇന്നലത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തന്നു. പിന്നെ ഇതെങ്ങനെയാ പറഞ്ഞത്? ആധികാരികമായിട്ടുള്ള ഉറവിടങ്ങളിൽ നിന്ന് ഭഗവാന്റെ നാമങ്ങളെ കുറിച്ച് ശ്രവിക്കുകയും അത് ജപിക്കുകയും ചെയ്യുന്നത് ഭൗതികതയിൽ നിന്ന് നമുക്ക് മോചനം നൽകാനായിട്ട് സഹായിക്കുന്നതാണ് എന്ന് കൂടിയിട്ട് നമുക്ക് ഇന്നലത്തെ ശ്ലോകത്തില് ആ 11ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടു. 12ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? നമ്മുടെ ജീവിതത്തിന്റെ മൂല്യത്തെ കുറിച്ച്. അതായത് 12ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ആത്മീയ ജ്ഞാനമില്ലാതെ വർഷങ്ങളോളം ജീവിക്കുന്നതിനേക്കാളും നല്ലത് എന്താണെന്ന് പറഞ്ഞു? നമ്മള് അവബോധത്തോടു കൂടി ഭഗവാനെ കുറിച്ചുള്ള അവബോധത്തോടു കൂടി ഒരു നിമിഷത്തെ ജീവിതമാണെന്ന് പറഞ്ഞു അല്ലെ. അതല്ല 100 വർഷത്തോളം നമ്മൾ ജീവിക്കൊണ്ട് യാതൊരു കാര്യവും ഇല്ല ആത്മീയ ബോധം ഇല്ലാതെ. അതിനേക്കാളും നല്ലത് ഒരു നിമിഷമെങ്കിലും അവബോധത്തോടു കൂടി പൂർണ്ണമായിട്ടുള്ള അവബോധത്തോടു കൂടി ജീവിക്കുന്നതാണെന്നാണ് നമ്മൾ ആ ശ്ലോകത്തിൽ 12ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഭൗതിക സുഖങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് സമയം പാഴാക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിന്റെ ആ പരമമായ ലക്ഷ്യത്തെ കുറിച്ച് അന്വേഷിക്കാനായിട്ട്
തുടങ്ങുക. ആ ഒരു നിമിഷമാണ് എന്ത് ഏറ്റവും മൂല്യമായിട്ടുള്ളത് എന്നാണ് നമുക്ക് ആ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പൊ മനുഷ്യജന്മം എന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു വരദാനമാണ്. എന്ത്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു വരദാനമാണ് മനുഷ്യജന്മം. മനുഷ്യജന്മത്തിലൂടെയാണ് നമുക്കത് സാധിക്കുന്നത്. അത് പാഴാക്കി കളയരുതെന്നാണ് നമുക്ക് ആ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടും, കാരണം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മമാണ് അത്, ഭഗവാന്റെ ഒരു വരദാനമാണ് നമുക്ക്. ആ ഒരു ജന്മം കിട്ടിയിട്ടും നമ്മളത് പാഴാക്കി കളയരുതെന്ന് നമുക്ക് ആ ശ്ലോകത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശ്ലോകം 13 12 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അതുവരെ നമ്മൾ എടുത്തത്. ഇനി 13ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞെന്താണ്? നമുക്ക് 100 ജന്മം, നമ്മൾ 100 വർഷം ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഒരു നിമിഷം നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ആ പൂർണ്ണജ്ഞാനത്തോടു കൂടി ജീവിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സമയം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. ഖട്വാംഗോ നാമ രാജർഷി ജ്ഞാതേ യത്താം ഇഹായുഷഃ മുഹൂർത്താത് സർവമുത്സ്യ ഗതാവാനാഭയം ഹരിം. ഖട്വാംഗോ നാമ രാജർഷി ജ്ഞാതേ യത്താം ഇഹായുഷഃ മുഹൂർത്താത് സർവമുത്സ്യ ഗതാവാനാഭയം ഹരിം. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗതാവാനഭയം ഹരി. ഹരേ കൃഷ്ണ. ഖഡ്വാംഗ രാജാവ് ഖഡ്വാംഗൻ. നാമം രാജ ഋഷി രാജർഷി. ജ്ഞാത്വ അറിഞ്ഞിട്ട്. ഇയത്താം കാലദൈർഘ്യം അതായത് ആയുസ്. ഇഹ ഈ ലോകത്ത്. ആയുഷ ഒരാളുടെ ജീവിതത്തിന്റെ. മുഹൂർത്ത ഒരു നിമിഷത്തിനുള്ളിൽ. സർവം എല്ലാം. ഉത്സൃജ്യ മാറ്റിവച്ചിട്ട്. ഗതവാൻ അനുഭവിച്ചു. അഭയം പൂർണ്ണ സുരക്ഷിതത്വം. ഹരി പരമദിവ്യോത്തമ പുരുഷൻ ഹരി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഒരു നിമിഷ നേരത്തേക്കുള്ള ആയുസ് മാത്രമേ തനിക്ക് അവശേഷിക്കുള്ളൂവെന്ന് അറിഞ്ഞ രാജർഷി ഖഡ്വാംഗൻ തൽക്ഷണം എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രനാവുകയും പരമരക്ഷയായ അഥവാ പരമ അഭയസ്ഥാനമായ പരമദിവ്യോത്തമ പുരുഷൻ ഹരിയെ അഭയം പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ഖഡ്വാംഗ മഹാരാജാവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം എന്താ പറയുന്നത്? തനിക്ക് ആയുസ് ഇനി ഒരു മുഹൂർത്തം, ഒരു നിമിഷമുള്ള ഒന്ന് മനസ്സിലാക്കിയപ്പോ, ഒരു നിമിഷ നേരത്തേക്ക് തന്റെ ആയുസ് ഉള്ളെന്ന് മനസ്സിലാക്കിയപ്പോ ആ രാജർഷി ഖഡ്വാംഗൻ തൽക്ഷണം തന്നെ എന്താ ചെയ്തത്? എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രനാവുകയും പരമരക്ഷയായിട്ടുള്ള അഥവാ പരമ അഭയസ്ഥാനമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഹരിയെ അഭയം പ്രാപിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭാവാർത്ഥം. ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തി മനുഷ്യ ജീവിതത്തിന്റെ പരമവും പ്രധാനവുമായ കർത്തവ്യത്തെക്കുറിച്ച് എപ്പോഴും ബോധവാനായിരിക്കണം. ഭൗതിക ജീവിതത്തിന്റെ അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റിയാൽ എല്ലാമായി എന്ന ധാരണ ഒട്ടും ശരിയല്ല. അടുത്ത ജന്മത്തിൽ ശ്രേഷ്ഠമായ അവസ്ഥ പ്രാപ്യമാകും വിധം സ്വന്തം കർത്തവ്യ നിർവഹണത്തിൽ ഒരുവൻ ജാഗരൂകനായിരിക്കണം. പരമവും പ്രധാനമായ കർത്തവ്യ നിർവഹണത്തിന് സ്വയം തയ്യാറാവുകയാണ് മാനവ ജീവിതത്തിന്റെ ലക്ഷ്യം. ഖഡ്വാംഗ മഹാരാജാവിനെ ഒരു രാജർഷിയായി ഇതിൽ വിശേഷിപ്പിച്ചിരിക്കുന്നു. എന്തെന്നാൽ രാജ്യഭരണം എന്ന ഭാരിച്ച ഉത്തരവാദത്തിനുള്ളിലായിരുന്നുവെങ്കിൽ പോലും ജീവിതത്തിന്റെ പരമവും പ്രധാനവുമായ കർത്തവ്യത്തെക്കുറിച്ച് അദ്ദേഹം ഒട്ടും തന്നെ വിസ്മരിച്ചിരുന്നില്ല. മഹാരാജാവ് യുധിഷ്ഠിരനെയും പരീക്ഷിത മഹാരാജാവിനും പോലെയുള്ള മറ്റ് രാജർഷിമാരും അപ്രകാരം തന്നെയായിരുന്നു. താങ്കളുടേതായ പ്രഥമ കർത്തവ്യം നിർവഹിക്കുന്നതിൽ ജാഗ്രത പുലർത്തിയിരുന്നതിനാൽ അവരെല്ലാവരും തന്നെ മാതൃകാ വ്യക്തികളായിരുന്നു. ഇവിടെ പറയുന്നത്
ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? മനുഷ്യ ജീവിതത്തിന്റെ ആ പരമവും പ്രധാനവുമായ കർത്തവ്യത്തെ കുറിച്ച് എപ്പോഴും ബോധവാനായിരിക്കണം. പരമമായ കർത്തവ്യം എന്താണ്? ഭഗവാനെ സേവിക്കുക. പരമമായ ധർമ്മം എന്ന് പറഞ്ഞത് ഭഗവാന്റെ സേവനമാണ്. അപ്പൊ അതിനെക്കുറിച്ച് എപ്പോഴും ബോധവാനായിരിക്കണം. ഭൗതിക ജീവിതത്തിന്റെ അടിയന്തിരമായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കഴിഞ്ഞാൽ എല്ലാം ആയി എന്നുള്ളൊരു ധാരണ അതൊട്ടും ശരിയല്ല. അടുത്ത ജന്മത്തില് ശ്രേഷ്ഠമായ ഒരു അവസ്ഥ പ്രാപ്യമാകും വിധം എന്ത് ചെയ്യണം? സ്വന്തം കർത്തവ്യ നിർവഹണത്തിൽ ഒരുവൻ ജാഗരൂകനായിരിക്കണം. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ് എന്ത്? അടുത്ത ജന്മത്തെ നമ്മുടെ ശരീരം തീരുമാനിക്കപ്പെടുന്നത്. അടുത്ത ജന്മത്തിലുള്ള നമ്മുടെ ശരീരം തീരുമാനിക്കുന്നത്, ഏത് ശരീരമാണ് തീരുമാനിക്കുന്നത്? ഇപ്പോ നമ്മൾ ചെയ്തു പോകുന്ന പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം കർത്തവ്യ നിർവഹണത്തിൽ നമ്മൾ എന്തായിരിക്കണം? ജാഗരൂകനായിരിക്കണം. പരമവും പ്രധാനവുമായ കർത്തവ്യ നിർവഹണത്തിന് സ്വയം തയ്യാറാവുകയാണ് മാനവ ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പൊ നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പരമവും പ്രധാനവുമായ കർത്തവ്യ നിർവഹണത്തിന് സ്വയം തയ്യാറാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഖഡ്വാംഗ മഹാരാജാവിനെ ഒരു രാജർഷിയായിട്ടാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹം രാജ്യഭരണം എന്ന ഉത്തരവാദിത്തം അത് ഇരിക്കുമ്പോഴും എന്താണ്? ജീവിതത്തിന്റെ പരമവും പ്രധാനവുമായ കർത്തവ്യത്തെ കുറിച്ച് അദ്ദേഹം ഒട്ടും വിസ്മരിച്ചിരുന്നില്ല. അപ്പൊ രാജാവാണ്. രാജ്യഭരണം നടത്തുമ്പോഴും അദ്ദേഹത്തിൽ നിന്ന് എന്ത് മാറിയിരുന്നില്ല ചിന്ത? അദ്ദേഹം തന്റെ പരമവും പ്രധാനവുമായ ഉത്തരവാദിത്തത്തിൽ നിന്നൊരിക്കലും അദ്ദേഹം മാറിയിരുന്നില്ല, വിസ്മരിച്ചിരുന്നില്ല. മഹാരാജാവ് യുധിഷ്ഠിരനെ, പരീക്ഷിത മഹാരാജാവിനെയും പോലെയുള്ള മറ്റ് രാജർഷിമാരും അപ്രകാരം തന്നെയാണ്. അപ്പൊ ഇവരൊക്കെ രാജർഷിമാരെന്ന് പറയുന്നത് തന്നെ, രാജർഷി എന്ന് വെച്ചാൽ എന്താണ്? രാജാവുമാണ് ഋഷിയുമാണ്. അതായത് രാജാവായിരിക്കുമ്പോഴും ഋഷിതുല്യമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ് ഇവരെല്ലാവരും. ഇപ്പൊ യുധിഷ്ഠിര മഹാരാജാവായാലും പരീക്ഷിത മഹാരാജാവായാലും ഖഡ്വാംഗ മഹാരാജാവായാലും ഇവരൊക്കെ എങ്ങനെയാണ്? രാജാക്കന്മാരാണ്. പക്ഷെ എന്നിരുന്നാലും ഋഷിതുല്യമായിട്ടുള്ള ജീവിതമാണ് ഇവരൊക്കെ നയിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് രാജർഷി എന്ന് പറയുന്നത്. അപ്പോ താങ്കളുടേതായ പ്രഥമ കർത്തവ്യം നിർവഹിക്കുന്നതിൽ ജാഗ്രത പുലർത്തിയിരുന്നതിനാൽ അവരെല്ലാവരും തന്നെ മാതൃകാ വ്യക്തികളായിരുന്നു. അപ്പൊ ഇവരെല്ലാവരും രാജാക്കന്മാരായിരുന്നു. പക്ഷെ എങ്ങനെയാണ്? അവരുടേതായിട്ട് പ്രധാന കർത്തവ്യം അതെന്താണോ അത് നിർവഹിക്കുന്നതിൽ ജാഗ്രത പുലർത്തിയിരുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് മാതൃകാ വ്യക്തികളായിരുന്നു ആര്? ഇവരെല്ലാവരും തന്നെ. അസുരനുമായി യുദ്ധം ചെയ്യുന്നതിന് ദേവന്മാർ ഖഡ്വാംഗ രാജാവിനെ ഉന്നത ലോകങ്ങളിലേക്ക് ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഖഡ്വാംഗ മഹാരാജാവിന് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, ദേവന്മാർക്ക് യുദ്ധം ചെയ്യാനായിട്ട്, അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് സഹായത്തിനായിട്ട് ആരെ ക്ഷണിച്ചു? ഖഡ്വാംഗ മഹാരാജാവിനെ ക്ഷണിച്ചു. ഒരു രാജാവ് എന്ന നിലയിൽ ദേവന്മാരുടെ തൃപ്തിക്കൊത്ത വിധം അദ്ദേഹം യുദ്ധം ചെയ്തു. അദ്ദേഹത്തിൽ സന്തുഷ്ടരായ ദേവന്മാർ ഭൗതിക സുഖാസ്വാദനത്തിനു ഉതകുന്ന വരം നൽകാൻ ആഗ്രഹിച്ചു. എന്നാൽ പരമപ്രധാനമായ സ്വന്തം കർത്തവ്യത്തെ കുറിച്ച് അത്യന്തം ജാഗ്രതയുള്ള മഹാരാജാവ് ഖഡ്വാംഗൻ അദ്ദേഹത്തിന്റെ ശേഷിക്കുന്ന ജീവിത കാലയളവിനെ കുറിച്ച് ദേവന്മാരോട് ആരാഞ്ഞു. അടുത്ത ജന്മത്തിന് വേണ്ടിയുള്ള സ്വയം തയ്യാറെടുപ്പിനോളം ഉത്കണ്ഠ അദ്ദേഹത്തിന് ഭൗതിക വരങ്ങൾ സ്വായത്തമാക്കുന്നതിൽ ഇല്ലായിരുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ മഹാരാജാവിനെ എന്തിനു ക്ഷണിക്കുകയാണ്? ദേവന്മാരെ സഹായത്തിന് ക്ഷണിക്കുകയാണ്. അങ്ങനെ ദേവന്മാരെ സഹായിച്ചു. അപ്പൊ എന്താണ്? ആ യുദ്ധത്തില് അസുരന്മാരെ ഖഡ്വാംഗ മഹാരാജാവിന്റെ സഹായത്തോടെ ദേവന്മാർക്ക് അസുരന്മാരെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചു. അപ്പോ അങ്ങനെ ആ യുദ്ധത്തില് സന്തുഷ്ടരായിട്ടുള്ള ദേവന്മാര് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങള് ആയിട്ട് വരം നൽകാനായിട്ട് ഖഡ്വാംഗ മഹാരാജാവിനെ വരം നൽകാനായിട്ട് അവർ ആഗ്രഹിച്ചു. പക്ഷേ ഖഡ്വാംഗ മഹാരാജാവ് എന്താണ്? അദ്ദേഹം നമ്മൾ പറഞ്ഞില്ലേ, അത്യന്തം ജാഗ്രതയുള്ള, സ്വന്തം കർത്തവ്യത്തെ കുറിച്ച് വളരെയധികം ജാഗ്രതയുള്ള ഒരു രാജാവാണ്. അപ്പൊ അദ്ദേഹം എന്താ ആവശ്യപ്പെട്ടത്? തന്റെ ശേഷിക്കുന്ന ജീവിത കാലയളവ് എത്രയാണെന്ന് അറിയാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. തനിക്ക് തന്റെ മരണം എപ്പോഴാണെന്നാണ് ആര് ചോദിക്കുന്നത്? ഖഡ്വാംഗ മഹാരാജാവ് ദേവന്മാരോട് ചോദിക്കുന്നത്. അപ്പൊ ദേവന്മാരെന്താ പറയുന്നതല്ല. അപ്പൊ അടുത്ത ജന്മത്തിന് വേണ്ടിയുള്ള സ്വയം തയ്യാറെടുപ്പിനോളം ഉത്കണ്ഠ അദ്ദേഹത്തിന് ഭൗതിക വരങ്ങൾ സ്വായത്തമാക്കുന്നതില്ലായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും ചോദിച്ച് അത് നൽകാൻ തയ്യാറാണ് ആര്? ദേവന്മാര്. പക്ഷെ അതിനേക്കാളും അദ്ദേഹം പ്രാധാന്യം കൊടുത്ത് എന്തിനാണ്? അടുത്ത ജന്മത്തിന് വേണ്ടിയുള്ള സ്വയം തയ്യാറെടുപ്പ്, അത് വേണ്ടിയിട്ടുള്ള ഉത്കണ്ഠ അദ്ദേഹത്തിന് ഈ വരങ്ങളിലൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെട്ടത് തന്റെ മരണത്തെ കുറിച്ച് മാത്രമായിരുന്നു ചോദിച്ചത്. അപ്പോ ഒരു നിമിഷ നേരത്തെ മാത്രം ജീവിതമേ തനിക്ക് ബാക്കിയുള്ളൂ എന്ന് ദേവന്മാരിൽ നിന്നും അന്വേഷിച്ചറിഞ്ഞ മഹാരാജാവ് ഖഡ്വാംഗൻ ഉന്നത നിലവാരത്തിലുള്ള എല്ലാ ഭൗതിക സുഖങ്ങളാലും സർവദാ സമൃദ്ധമായ സ്വർഗം ഉപേക്ഷിച്ച് തൽക്ഷണം ഭൂമിയിലേക്ക് മടങ്ങുകയും പൂർണ്ണ സുരക്ഷിതത്വവും
ആ പരമാശ്രയവുമായ പരമദിവ്യോത്തമ പുരുഷനിൽ അന്തിമമായ അഭയം നേടി മുക്തി പ്രാപ്തമാവുകയും ചെയ്തു. അപ്പോ ദേവന്മാരിൽ നിന്ന് മനസ്സിലാക്കി, ദേവന്മാരെന്താ പറഞ്ഞത്, ഒരു നിമിഷം അത്രേ ഉള്ളൂ, ആർക്ക് ഒരു മുഹൂർത്തം എന്നാ പറയുന്നത്, ഒരു മുഹൂർത്തം നേരത്തെ ആയുസ് മാത്രമേ ഇനി ഖഡ്വാംഗ മഹാരാജാവിന് ബാക്കിയുള്ളൂ എന്നുള്ളതാണ് ദേവന്മാർ അറിയിച്ചത്. അപ്പൊ അത് അറിഞ്ഞ അദ്ദേഹം എന്താ ചെയ്തത്, എല്ലാ തരത്തിലുള്ള ഭൗതികമായ സുഖങ്ങളും എല്ലാം സമൃദ്ധമായിട്ടുള്ള ആ സ്വർഗവും എല്ലാം ഉപേക്ഷിച്ച് തൽക്ഷണം തന്നെ അദ്ദേഹം എന്ത് ചെയ്തു, ഭൂമിയിലേക്ക് മടങ്ങി വന്നു. എന്നിട്ടോ പൂർണ്ണ സുരക്ഷിതവും പരമാശ്രയവുമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനിൽ അന്തിമമായിട്ട് അഭയം നേടി മുക്തി പ്രാപ്തമാക്കുകയും ചെയ്തു. അപ്പൊ ഒരു നിമിഷ നേരത്തെ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് സാധിച്ചു, മുക്തി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പരമപ്രധാനമായ സ്വന്തം കർത്തവ്യത്തിൽ സദാ ജാഗ്രതയുള്ളവനാകിയാൽ രാജർഷിയുടെ യത്നം ഒരു നിമിഷ നേരത്തേക്കായിരുന്നുവെങ്കിൽ പോലും വിജയകരമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പറഞ്ഞ എന്താണ്, പരമപ്രധാനമായ സ്വന്തം കർത്തവ്യത്തില് സദാ ജാഗ്രതയുള്ളവനായതുകൊണ്ട് തന്നെ ആ രാജർഷിക്ക് ഖഡ്വാംഗ മഹാരാജാവിനെ ആ ഒരു നിമിഷ നേരത്തേക്ക് ആയിരുന്നെങ്കിൽ കൂടി അദ്ദേഹത്തിന് എന്ത് സാധിച്ചു, അതിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിച്ചു. ഇപ്രകാരം ശ്രീമദ് ഭാഗവത രൂപത്തിൽ ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിക്കുക എന്ന പരമപ്രധാനമായ കർത്തവ്യ നിർവഹണത്തിന് 7 ദിവസങ്ങൾ മാത്രം അവശേഷിച്ച പരീക്ഷിത് മഹാരാജാവിനെ ശുകദേവ ഗോസ്വാമി പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ഖഡ്വാംഗ മഹാരാജാവിന് ഒരു നിമിഷം മാത്രമാണ് ഉണ്ടായിരുന്നത് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ശ്രവിക്കാനും മനസ്സിലാക്കാനെല്ലാം. പക്ഷെ പരീക്ഷിത് മഹാരാജാവിനെ 7 ദിവസങ്ങൾ അവശേഷിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞ് ശുകദേവ മഹർഷി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. ഭഗവതേച്ഛയാൽ പരീക്ഷിത് മഹാരാജാവ് മഹാനായ ശ്രീ ശുകദേവ ഗോസ്വാമിയെ ഉടൻ കണ്ടുമുട്ടി. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ എന്ത് സംഭവിക്കുന്നത്, പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയെ കണ്ടുമുട്ടുന്നത്. അദ്ദേഹം നൽകിയ ആത്മീയ വിജയത്തിനുള്ള ഈ മഹത്തായ ധനത്തെ കുറിച്ച്, ശ്രേഷ്ഠമായ നിധിയെ കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ ഭംഗിയായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ശുകദേവ മഹർഷി നൽകിയ ആത്മീയ വിജയത്തിനുള്ള ഈ മഹത്തായ ധനം, അതായത് ഈ ശ്രേഷ്ഠമായ നിധിയെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തില് ഭംഗിയായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ തവാപ്യേതർഹി കൗരവ്യ സപ്താഹം ജീവിതാവതിഹി ഉപകൽപ്പയ തത്സർവം താവത് സാംബരായികം തവാപ്യേതർഹി കൗരവ്യ സപ്താഹം ജീവിതാവതിഹി ഉപകൽപ്പയ തത്സർവം താവത് സാംബരായികം. ഹരേ കൃഷ്ണ. ചൊല്ലാം. വാസുദേവായ ഹരേ കൃഷ്ണ. തവ അങ്ങയുടെ, അപി ഇതർഹി ആകയാൽ, കൗരവ്യ ഹേ കുരുവംശജ, സപ്താഹം 7 ദിനങ്ങൾ, ജീവിത കാലയളവ്, അവധി പരിധി വരെ, ഉപകൽപ്പയ അവയെ അനുഷ്ഠിക്കുക, തത് ആ, സർവം എല്ലാം, താവാത് ഉള്ളിടത്തോളം കാലം, യത് അതെല്ലാം, സാമ്പരായികം അടുത്ത ജീവിതത്തിന് വേണ്ടിയുള്ളതായ അനുഷ്ഠാനങ്ങൾ. വിവർത്തനം. ഭാവാർത്ഥം. ശീലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അല്ലയോ പരീക്ഷിത് മഹാരാജാവേ, ഇപ്പോൾ അങ്ങയുടെ ജീവിത ദൈർഘ്യം 7 ദിനങ്ങളായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഈ കാലയളവിൽ അങ്ങയുടെ അടുത്ത ജീവിതത്തിന്റെ ശ്രേഷ്ഠമായ ലക്ഷ്യത്തിന് വേണ്ടുന്ന എല്ലാവിധ അനുഷ്ഠാനങ്ങളും നിർവഹിക്കാൻ അങ്ങേക്ക് കഴിയും. അപ്പോൾ ഇവിടെ പരീക്ഷിത് മഹാരാജാവിനോട് പറയാണ്, ഇപ്പൊ എന്ത് മനസ്സിലാക്കാം, അങ്ങയുടെ ജീവിതത്തിന്റെ ദൈർഘ്യം, ജീവിത കാലയളവ് എന്ന് പറയുന്നത് ഇനി 7 ദിവസങ്ങളായിട്ടാണ് നിശ്ചയിച്ച്, 7 ദിവസങ്ങളെ കൂടി ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോ ഈ കാലയളവില് അങ്ങയുടെ അടുത്ത ജീവിതത്തിന്റെ ശ്രേഷ്ഠമായിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടുന്ന ജീവിത അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനായിട്ട് അങ്ങേക്ക് കഴിയും. അപ്പോ ഇനി അടുത്ത കാലയളവില്, അതുകൊണ്ട് ഈ കാലയളവിൽ അങ്ങയുടെ അടുത്ത ജീവിതത്തിന്റെ ശ്രേഷ്ഠമായ ലക്ഷ്യത്തിന് വേണ്ടുന്ന എല്ലാവിധ അനുഷ്ഠാനങ്ങളും നിർവഹിക്കാനായിട്ട് ഇപ്പൊ സാധിക്കും. അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് സാധിക്കും, ഈ ജന്മത്തിൽ തന്നെ ശ്രേഷ്ഠമായ എല്ലാ അനുഷ്ഠാനങ്ങളും നിർവഹിക്കാം. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും, അടുത്തൊരു ജന്മം, ശ്രേഷ്ഠമായ ഒരു ജന്മം കിട്ടാനും
ജീവിതത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അടുത്ത ജീവിതത്തിലേക്ക് സ്വയം തയ്യാറെടുത്ത ഖഡ്വാംഗ മഹാരാജാവിനെ ദൃഷ്ടാന്തമായി എടുത്തുദ്ധരിച്ച ശേഷം പരീക്ഷിത് മഹാരാജാവിന് ഇനിയും 7 ദിവസങ്ങൾ കൂടി അവശേഷിക്കുന്നതിനാൽ അടുത്ത ജന്മത്തിലേക്ക് സ്വയം സജ്ജനാകാൻ ലഭ്യമായ ജീവിത കാലാവധിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുവാൻ നിഷ്പ്രയാസം കഴിയുമെന്ന് ഉറപ്പായി പറഞ്ഞുകൊണ്ട് ശ്രീ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ഖഡ്വാംഗ മഹാരാജാവിന്റെ ഉദാഹരണമാണ് ഇവിടെ ആര് പറയുന്നത്? പരീക്ഷിത് മഹാരാജാവിന്റെ അടുത്ത് ശുകദേവ മഹർഷി പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരു നിമിഷം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു നിമിഷം കൊണ്ടാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിന് മുക്തി നേടാൻ സാധിച്ചത്. പരീക്ഷിത് മഹാരാജാവിനാണെങ്കിലോ 7 ദിവസമുണ്ട്. അപ്പൊ പറയുന്നത് ഈ 7 ദിവസങ്ങൾ അവശേഷിക്കുന്നത് കൊണ്ട് തന്നെ ഈ ജീവിത കാലയളവിൽ ആ കാലാവധിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താനായിട്ട് നിഷ്പ്രയാസം കഴിയുമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ മഹർഷി പറയുന്നത്. മാത്രമല്ല പരീക്ഷിത് മഹാരാജാവിന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്ന 7 ദിനങ്ങളിൽ അദ്ദേഹം ഭഗവാന്റെ ശബ്ദ പ്രാതിനിധ്യത്തിൽ ആശ്രയമെടുത്ത് സ്വയം മുക്തനാകണമെന്ന് ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തെ പരോക്ഷമായി അറിയിക്കുകയും ചെയ്തു. ഇവിടെ പറയുന്നത് ഈ 7 ദിവസത്തിനുള്ളിൽ എന്ത് വേണം? 7 ദിനങ്ങളിലെ അദ്ദേഹം ഭഗവാന്റെ ശബ്ദ പ്രാതിനിധ്യത്തിന്റെ ആശ്രയം എടുത്ത്, അതായത് ഭഗവതത്തിന്റെ ആശ്രയം എടുത്തുകൊണ്ട് സ്വയം മുക്തനാകണം എന്നുള്ളതും ഇവിടെ പരോക്ഷമായിട്ട് ആരറിയിക്കുകയാണ്? ശുകദേവ മഹർഷി പരീക്ഷിത് മഹാരാജാവിനെ അറിയിക്കുകയാണ്. ശ്രീ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ കഥനം ചെയ്തതുപോലെയുള്ള ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം ഏവർക്കും ഉത്തമമായ അടുത്ത ജീവിതത്തിന് ഉചിതമായി തയ്യാറെടുക്കുന്നതിന് കഴിയും. അനുഷ്ഠാനങ്ങളുടെ നിർവഹണത്തിന് താഴെ പറയുന്ന നിർദ്ദിഷ്ടങ്ങളായ ചില വ്യവസ്ഥകളുണ്ട്. അപ്പൊ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തതുപോലെ ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം, നമുക്ക് ഭാഗവതം ശ്രവിക്കുന്നതിലൂടെ മാത്രം എല്ലാവർക്കും എന്ത് സാധിക്കും? ഉത്തമമായിട്ടുള്ള അടുത്ത ജീവിതത്തിന് ഉചിതമായി തയ്യാറെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അനുഷ്ഠാനങ്ങളുടെ നിർവഹണത്തിന് താഴെ പറയുന്ന നിർദ്ദിഷ്ടമായ ചില വ്യവസ്ഥകളുണ്ട്. ഇനി അതാണ് അതില് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം ശുകദേവ മഹർഷിയെ പോലെ പറഞ്ഞു കൊടുത്തൊരു വ്യക്തിയും അത് പരീക്ഷിത് മഹാരാജാവിനെ പോലെ കേട്ടൊരു വ്യക്തി, രണ്ടുപേരും എന്താണ്? ഒരേപോലെ സാക്ഷാത്കാരം നേടിയവരാണ്. അത്രയും ശ്രേഷ്ഠരായിട്ടാണ് അവരെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധകാലേ തു പുരുഷ ആകദേകത സാധുസഹ ചിന്ത്യാത് അസംഗശസ്ത്രേണ സ്പൃഹം ദേഹേനു യേ ചതം. അന്ധകാലേ തു പുരുഷ ആകദേകത സാധുസഹ ചിന്ത്യാത് അസംഗശസ്ത്രേണ സ്പൃഹം ദേഹേനു യേ ചതം. ചൊല്ലാം. ഓം നമോ കാലേ തു ഹരേ കൃഷ്ണ. അന്ധകാലെ ജീവിതാന്ത്യത്തിൽ തു എന്നാൽ പുരുഷ ഒരു വ്യക്തി ആഗതെ എത്തിച്ചേർന്ന ശേഷം ഗത സ്വാതസഹ മരണഭയം കൂടാതെ ചിന്ത്യ തീർച്ചയായും വിച്ഛേദിക്കണം അസംഗ അടുപ്പമില്ലാത്ത അവസ്ഥ ശസ്ത്രേണ ആയുധത്താൽ സ്പൃഹാം എല്ലാ ആഗ്രഹങ്ങളും ദേഹേ താൽക്കാലികമായ ഭൗതിക വാസസ്ഥലത്തെ കുറിച്ചുള്ള കാര്യത്തിൽ, അതായത് ദേഹസംബന്ധമായിട്ട്, അനു സംബന്ധിച്ചിരിക്കുന്ന യേ അവയെല്ലാം ച കൂടി തം അവയെ. വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തിൽ ഒരുവന് മരണത്തെ കൂസാത്ത നിർഭയത്വം ഉണ്ടായിരിക്കണം. മാത്രമല്ല ഭൗതിക ശരീരത്തോടും അതിനെ സംബന്ധിക്കുന്ന സകലതിനോടും സമസ്ത ഭൗതിക ആഗ്രഹങ്ങളോടുള്ള അഭിനിവേശം ഒരുവൻ നിശ്ചയമായിട്ടും വിച്ഛേദിക്കണം. അപ്പോൾ പറയുന്നത് ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തില് ഒരുവന് മരണത്തെ കൂസാത്ത തരത്തിൽ എന്തുണ്ടാവണം? നിർഭയത്വം ഉണ്ടായിരിക്കണം. നമുക്ക് മരണഭയം ഉണ്ടാകാനായിട്ട് പാടില്ല അവസാന ഘട്ടത്തില്. മാത്രമല്ല പിന്നെന്താണ്? ഈ ഭൗതിക ശരീരത്തോടും അതിനെ സംബന്ധിക്കുന്ന സകലതിനോടും നമുക്ക് എന്ത് ഉണ്ടാവണം? ഭൗതികമായ ആഗ്രഹങ്ങളോടും എല്ലാം
ഒരുവൻ നിശ്ചയമായിട്ടും വിച്ഛേദിക്കണം. നമുക്ക് അതിനോടെല്ലാം ആ ഒരു ബന്ധം നമുക്ക് ഇല്ലാതായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങള് നമ്മൾ ഉപേക്ഷിക്കണം. സകലതിനോടും, ഭൗതിക ശരീരത്തോടും അതിനെ സംബന്ധിക്കുന്ന എല്ലാത്തിനോടുമുള്ള ബന്ധം നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ അഭിനിവേശം, ആഗ്രഹത്തോടു കൂടിയുള്ള അഭിനിവേശം, ഇതെല്ലാം വിച്ഛേദിക്കണം, ഉപേക്ഷിക്കണം എന്നാണ് ഇവിടെ വിവർത്തനത്തില് പറയുന്നത്, ശ്ലോകത്തിൽ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിലപ്പെട്ട മനുഷ്യോർജത്താൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ഈ ഭൗതിക ലോകത്ത് തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നുള്ളത് സുസ്ഥാപിതമായൊരു സത്യമാണെങ്കിലും ഈ ഭൗതിക ലോകത്ത് സ്ഥായിയായൊരു അധിവാസം ഉണ്ടാക്കണമെന്ന് മനുഷ്യർ ചിന്തിക്കുന്നു എന്നതാണ് ലജ്ജാവഹമായ ഭൗതികവാദത്തിന്റെ പോഷത്വം. മരണാനന്തരം കൂടുതലായി യാതൊന്നും വരാനില്ലെന്നും കുറച്ചു വർഷത്തേക്ക് മാത്രമുള്ള ഈ ജീവിതം തന്നെയാണ് സർവസ്വം എന്നും ആത്മാവിനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത വിഡ്ഢികളായ രാഷ്ട്രതന്ത്രജ്ഞന്മാർ, തത്വചിന്തകന്മാർ മുതലായവർ ചിന്തിക്കുന്നു. ലോകത്തിൽ വിദ്യാസമ്പന്നരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരെ പോലും ഈ അല്പജ്ഞാനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല അതിന്റെ ഘോരഫലം അത്യന്തം തീക്ഷ്ണമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും വിഡ്ഢികളായ ഭൗതികവാദികൾക്ക് അടുത്ത ജന്മത്തെക്കുറിച്ചോ അടുത്ത ജന്മത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചോ യാതൊരു ഉത്കണ്ഠയുമില്ല. വെറും ബാഹ്യവസ്ത്രമായി ശരീരത്തിന്റെ നാശത്തിന് ശേഷം ജീവസത്തയുടെ വ്യക്തിത്വം നശിക്കുന്നില്ലെന്ന് ഒരുവൻ നിശ്ചയമായിട്ടും ഗ്രഹിക്കണം. ഭഗവത്ഗീതയിലെ പ്രാഥമിക നിർദ്ദേശമാണത്. ഇവിടെ നമുക്കറിയാവുന്നതാണത്. വിലപ്പെട്ട മനുഷ്യന്റെ ഊർജത്തിൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ഈ ഭൗതിക ലോകത്ത് തന്നെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരുന്നുള്ളത് സുസ്ഥാപിതമായിട്ടുള്ളൊരു സത്യമാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന അധിവസിക്കുന്ന എല്ലാ മനുഷ്യരും ചിന്തിക്കുന്നത് ലജ്ജാവഹമായിട്ടുള്ള ഭൗതികവാദത്തിന്റെ പോഷത്വം. അതായത് ഭൗതിക ലോകത്ത് സ്ഥായിയായിട്ടൊരു അധിവാസം, സ്ഥായിയായിട്ടൊരു വാസസ്ഥലം ഉണ്ടാക്കാനാണ് ആര് ശ്രമിക്കുന്നത്? നമ്മളിപ്പോലുള്ള മനുഷ്യരെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മരണാനന്തരം നമുക്ക് കൂടുതലായിട്ട് യാതൊന്നും വരാനില്ല എന്നും കുറച്ച് വർഷത്തേക്ക് മാത്രമുള്ള ഈ ഒരു ജീവിതം തന്നെയാണ് സർവസ്വം എന്നും ആത്മാവിനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്ത വിഡ്ഢികളായിട്ടുള്ളവര് ചിന്തിക്കാണ്. കാരണം ഈ ജീവിതം എന്ന് പറയുന്നത് കുറച്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്കുള്ള ഈ ജീവിതം തന്നെയാണ് നമുക്ക് സർവസ്വമായിട്ടുള്ളത്. ആത്മാവ് എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. ആത്മാവ് പിന്നെ മരണശേഷം നമുക്ക് വേറെ ഒന്നും വരാനില്ല എന്നാണ് ആര് പറയുന്നത്? അത്തരത്തിലുള്ളവര് ചിന്തിക്കുന്നത്. ഇപ്പൊ ലോകത്തില് വിദ്യാസമ്പന്നരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരെ പോലും എന്താണ്, ഇത്തരത്തിലുള്ള ഈ അല്പജ്ഞാനം കൊണ്ട് അവരൊക്കെ നശിപ്പിച്ചു കളയാണ് ചെയ്യുന്നത്. മാത്രമല്ല അതിന്റെ ഘോരഫലം അത്യന്ത തീക്ഷ്ണമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഭിത്തികളായിട്ടുള്ള ഈ ഭൗതികവാദികൾക്ക് അടുത്ത ജന്മത്തെക്കുറിച്ചോ അടുത്ത ജന്മത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചോ യാതൊരു ഉത്കണ്ഠയും ആർക്കില്ല, ഇത്തരത്തിലുള്ള ജനങ്ങൾക്കില്ല. വെറും ബാഹ്യവസ്ത്രമായിട്ടുള്ള ഈ ശരീരം എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ബാഹ്യവസ്ത്രം പോലെയാണ്. ആ ശരീരത്തിന് നാശം സംഭവിക്കും, അതിനുശേഷവും ആ ജീവാത്മാവിന്റെ വ്യക്തിത്വം നശിക്കുന്നില്ല, ജീവാത്മാവ് നിലനിൽക്കുന്നതാണ് എന്നുള്ളത് നമ്മൾ എന്തിനു പഠിച്ചിട്ടുണ്ട്? ഭഗവത്ഗീതയിൽ ഫസ്റ്റ് പഠിക്കുന്നത് അതാണ് അല്ലെ. നമ്മള് ശരീരമല്ല ആത്മാവാണ്, ശരീരം നശിച്ചു പോകും, ആത്മാവിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ആദ്യം നൽകുന്ന ഉപദേശം നമുക്ക്. ഒരുവൻ മുഷിഞ്ഞ വസ്ത്രം മാറുന്നത് പോലെ വ്യക്തിഗത ജീവസത്തയും ശരീരം മാറുന്നു. ഈ ശരീരമാറ്റത്തെയാണ് മരണം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ മരണം എന്ന് പറയുന്നതിനൊരു നിർവചനം കൊടുത്തിരിക്കുകയാണ്. എന്താണ്? മുഷിഞ്ഞ വസ്ത്രം മാറുന്നത് പോലെ ഒരു ജീവാത്മാവ് അതിന്റെ ശരീരം മാറും. ഈ മാറ്റത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ ശരീരം മാറ്റത്തെ മരണം എന്ന് വിശേഷിപ്പിക്കുന്നു. ആകയാൽ മരണം എന്നത് വർത്തമാന ശരീരത്തിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ നടത്തപ്പെടുന്ന ഒരു ശരീരമാറ്റ പ്രക്രിയയാണ്. അപ്പൊ ഇവിടെ മരണം എന്ന് പറഞ്ഞാൽ എന്താ പറയണത്? എത്ര നല്ല ഭംഗിയായിട്ടാണ് അതിനെ നിർവചിച്ചിരിക്കുന്നത് നോക്കിയേ. കാരണം മരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താണ്? ഈ ശരീരമാറ്റം അതാണ് പറയണത്. അതായത് വർത്തമാന ശരീരത്തിൽ നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ജീവാത്മാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ശരീരത്തിന്റെ ആ കാലാവധി അവസാനിക്കുമ്പോൾ നടത്തപ്പെടുന്ന ഒരു ശരീരമാറ്റ പ്രക്രിയ. അപ്പൊ അടുത്ത ശരീരത്തിലേക്ക് പോകുന്ന ഒരു പ്രക്രിയയാണ് എന്ത് പറയുന്നത്? മരണം എന്ന് പറയുന്നത്. ബുദ്ധിമാനായ ഒരുവൻ നിശ്ചയമായും ഇതിന് തയ്യാറായിരിക്കുകയും അടുത്ത ജന്മത്തിൽ ശ്രേഷ്ഠമായ ഒരു ശരീരം ലഭിക്കുന്നതിന് യത്നിക്കുകയും വേണം. അപ്പോൾ ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അറിയാം എന്താണ് നിശ്ചയമായിട്ടും നമ്മളെ മുന്നിൽ എന്തുണ്ട്? ഈ മരണം എന്ന് പറഞ്ഞ ഒരു പ്രക്രിയ വരുന്നതാണെന്നും അപ്പൊ അടുത്ത ജന്മത്തിൽ ഇതിനേക്കാളും ശ്രേഷ്ഠമായ ഒരു ശരീരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തി എന്ന് പറയുന്നത് എന്താണ്? അടുത്തൊരു ജന്മം ജീവാത്മാവിന് നല്ലൊരു ശരീരം
ശ്രേഷ്ഠമായ ഒരു ശരീരത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. ശരീരം യത്നിക്കുകയും വേണം. പരബ്രഹ്മത്തിലേക്ക് അഥവാ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നവർ സ്വായത്തമാക്കുന്ന ആത്മീയ ശരീരമാണ് ശ്രേഷ്ഠമായ ശരീരം. അപ്പൊ ശ്രേഷ്ഠമായ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുമ്പോൾ സ്വായത്തമാക്കുന്ന ആത്മീയ ശരീരം. നമുക്കറിയാം, ഈ ഭൗതിക ലോകത്തിലെ ഈ ഭൗതിക പ്രകൃതിക്ക് അനുസൃതമായിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ ഭൗതിക ശരീരം ലഭിക്കുന്നത്. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ ആത്മീയ ലോകത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഭൗതിക ശരീരം കൊണ്ട് യാതൊരു കാര്യമില്ല. അവിടെ കിട്ടുന്നതോ ആത്മീയ ശരീരമായിരിക്കും അവിടെ നമുക്ക് കിട്ടുന്നത്. ഈ സ്കന്ധത്തിലെ 2-ാം അധ്യായത്തിൽ ഈ കാര്യം സവിസ്തരം പ്രതിപാദിക്കപ്പെട്ടു. അപ്പൊ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇതില് അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ശരീരമാറ്റത്തെ സംബന്ധിച്ചിടത്തോളം ഒരുവൻ തീർച്ചയായും ഇപ്പോൾ തന്നെ അടുത്ത ജീവിതത്തിന് തയ്യാറെടുത്തിരിക്കണം. അപ്പൊ ശരീരമാറ്റത്തെ കുറിച്ച് എന്താ പറയണത്? തീർച്ചയായിട്ടും ഒരു വ്യക്തി ഇപ്പൊ തന്നെ അടുത്ത ജീവിതത്തിനുള്ള തയ്യാറെടുപ്പ് ഇപ്പൊ തന്നെ തുടങ്ങിയിരിക്കണം. വിഡ്ഢികളായ മനുഷ്യർ താൽക്കാലികമായ ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. അതിനാൽ മൂഢരായ നേതാക്കൾ ശരീരത്തോടും ശരീരബന്ധങ്ങളോടും നിവേദനം നടത്തുന്നു. അപ്പോൾ വിഡ്ഢികളായിട്ടുള്ളവർ എന്താണ്? നമ്മുടെ ഈ താൽക്കാലിക ജീവിതത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂഢരായിട്ടുള്ള നേതാക്കള് ശരീരത്തോടും ശരീരബന്ധങ്ങളോടും നിവേദനം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ശരീരത്തിന്റെ ബന്ധങ്ങളോടുമാണ് അവർ കൂടുതലും എന്ത് ചെയ്യുന്നത്? കൂടുതൽ ബന്ധം പുലർത്തുന്നത്. പേജ് മാറിപ്പോയി. കൂടുതൽ ബന്ധം പുലർത്തുന്നത് ശരീരത്തോടും പിന്നെ അതുപോലെ തന്നെ ശരീരത്തിനോട് ബന്ധമായിട്ടുള്ള ബന്ധങ്ങളോടുമാണ് ഇവര് ബന്ധം പുലർത്തിക്കൊണ്ടു പോകുന്നത്. ശരീര സംബന്ധമായ ബന്ധങ്ങൾ ഈ ശരീരത്തോട് മാത്രമല്ല, ഭാര്യ, കുട്ടികൾ, കുടുംബാംഗങ്ങൾ, സമൂഹം, രാജ്യം എന്നിങ്ങനെ മറ്റനേകം കാര്യങ്ങളോടൊപ്പം ജീവിതാന്ത്യം വരെ നീണ്ടു നിൽക്കുന്നു. മരണാനന്തരം ഇപ്പോഴത്തെ ഈ ശരീരബന്ധങ്ങളെയെല്ലാം ഒരുവൻ വിസ്മരിക്കുന്നു. രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഇതിനോട് സാമ്യമുള്ള ഒരു ചെറിയ അനുഭവം നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ പറയുന്നത് ഈ ശരീരമായിട്ടുള്ള ബന്ധങ്ങൾ നമ്മുടെ ഈ ശരീരത്തോട് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ ബന്ധങ്ങളാണെന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഭാര്യ, കുട്ടി, കുടുംബാംഗങ്ങൾ, സമൂഹം, രാജ്യം, ഇങ്ങനെ മറ്റനേകം കാര്യങ്ങളോടൊപ്പം ജീവിതത്തിന്റെ അവസാനം വരെ നമുക്ക് നീണ്ടു നിൽക്കുന്നതാണ് എന്ത്? ഈ പറഞ്ഞ ബന്ധങ്ങൾ, ശരീരത്തിന്റെ ബന്ധങ്ങൾ. ഇതെല്ലാം അപ്പൊ മരണത്തിന് ശേഷം, അതായത് ആ ശരീരം പോകുമ്പോ മരണശേഷം ഇപ്പോഴത്തെ ഈ ശരീരബന്ധങ്ങളെല്ലാം അവൻ എന്താണ്? വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ശരീരം മാറുന്നതോടുകൂടി ആ ജീവാത്മാവിന്റെ ഓർമ്മ മുഴുവനും ഇല്ലാതാകും. അപ്പൊ ഇതിനോട് പറയുന്നത് ചെറിയൊരു അനുഭവം നമുക്ക് ഉണ്ടാകാറുണ്ടെന്നാ പറയുന്നത്. രാത്രിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ എന്താ പറയുന്നത്? കുറച്ച് മണിക്കൂറുകൾക്ക് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു താൽക്കാലികമായ അവസ്ഥയിലാണ് ഉറക്കത്തിലുള്ള ഈ മറവിയെങ്കിലും ഉറങ്ങുന്ന വേളയിൽ ഈ ശരീരത്തെക്കുറിച്ചോ ശരീര സംബന്ധമായ ബന്ധങ്ങളെ കുറിച്ചുമെല്ലാം നാം വിസ്മരിക്കുന്നു. അപ്പൊ നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്ക് ഉറക്കം വരുമ്പോൾ എങ്ങനെയാണ്? ഉറക്കത്തില് നമുക്ക് ഒന്നിനെ കുറിച്ചും അറിയില്ല. നമുക്ക് ഈ ശരീരത്തെ കുറിച്ച് അറിയില്ല. ഈ ശരീര സംബന്ധമായിട്ടുള്ള ഒന്നിനെ കുറിച്ചും ആരെക്കുറിച്ചും നമുക്കറിയില്ല. എല്ലാം നമ്മൾ മറന്നു പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഉറങ്ങുന്നത്. നമ്മുടെ താൽക്കാലികമായ അവസ്ഥ ഉറക്കം. അതിനെക്കുറിച്ച് പറയാണ്. നമ്മുടെ അഭിലാഷം അനുസരിച്ച് പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായി ഒരു നിശ്ചിത കാലയളവിലേക്കായി നമുക്ക് സമ്മാനിക്കപ്പെടുന്ന മറ്റൊരു ശാരീരിക ചട്ടക്കൂട് വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി കുറച്ചു മാസങ്ങൾ ഉറങ്ങുന്നു എന്നതിൽ കവിഞ്ഞ് യാതൊന്നും തന്നെയല്ല മരണം. അപ്പോൾ മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് നമുക്ക് കേൾക്കുമ്പോൾ മരണത്തിന്റെ പേടി നമുക്ക് പോകൂല. അതായത് മരണം എന്ന് പറയുന്നത് ശരീര സംബന്ധമായ ബന്ധങ്ങളെ കുറിച്ച്, ഇപ്പൊ നമ്മൾ ഉറങ്ങുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ, കുറച്ച് സമയം നമ്മൾ ഉറങ്ങുന്നു. ആ സമയത്ത് നമുക്ക് ഈ ശരീരത്തെ കുറിച്ചോ ഈ ശരീരത്തിന്റെ ആയിട്ടുള്ള ബന്ധങ്ങളെ കുറിച്ചോ ഒന്നും നമുക്ക് അറിയുന്നില്ല. നമ്മൾ താൽക്കാലികമായിട്ടൊരു മറവിയാണ് നമുക്കവിടെ സംഭവിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ എന്താ പറയുന്നത്? ശരീര സംബന്ധമായ ബന്ധങ്ങളെ കുറിച്ചെല്ലാം നമ്മൾ വിസ്മരിക്കുകയാണ് ചെയ്യുന്നത് ഉറക്കത്തില്. അതേപോലെ നമ്മുടെ അഭിലാഷം അനുസരിച്ച് പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായി ഒരു നിശ്ചിത കാലയളവിലേക്കായി നമുക്ക് സമ്മാനിക്കപ്പെടുന്ന മറ്റൊരു ശാരീരിക ചട്ടക്കൂട് വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി കുറച്ചു മാസങ്ങൾ ഉറങ്ങുന്നു എന്നതിൽ കവിഞ്ഞ് യാതൊന്നും തന്നെയല്ല മരണം. അപ്പൊ മരണം എന്ന് പറഞ്ഞാലും എന്താണ്?
ഇപ്പോഴത്തെ നമ്മൾ ഈ ശരീരത്തിൽ നിന്ന്, അതായത് നമ്മളൊരു പുതിയ ഡ്രസ്സ് മേടിച്ചിടുന്നത് പോലെ, പഴയത് മാറ്റിയിട്ട് പുതിയത് എടുത്തിടുന്നത് പോലെ നമ്മുടെ അഭിലാഷം അനുസരിച്ച് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ഒരു നിശ്ചിത കാലയളവ് വരെ, അതായത് ഒരു നിശ്ചിത കാലയളവിലേക്ക് നമുക്ക് സമ്മാനിക്കപ്പെടുന്ന വേറൊരു ശാരീരിക ചുറ്റുപാടിലേക്ക് അല്ലെങ്കിൽ ചട്ടക്കൂടിലേക്ക് പോകുന്നതിന് വേണ്ടി കുറച്ച് മാസങ്ങൾ നമ്മൾ ഉറങ്ങുന്നു. അതാണ് എന്ത്? മരണം എന്ന് പറയുന്നത്. ആകയാൽ ഈ വർത്തമാന ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം ഒരുവൻ തന്റെ ആഗ്രഹങ്ങളെ ക്രമേണ മാറ്റണമെന്നേയുള്ളൂ. അതിന് വർത്തമാന മനുഷ്യ ജീവിതത്തിൽ വേണ്ടത്ര പരിശീലനം നേടേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് മതി? നമ്മൾ ഈ ശരീരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യാൻ? നമ്മുടെ ആഗ്രഹങ്ങളെ ക്രമേണ മാറ്റിക്കൊണ്ടുവരാം. അതിന് നമ്മളെ ഈ ശരീരത്തിൽ തന്നെ, നമ്മുടെ വർത്തമാന ശരീരത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? മനുഷ്യ ജീവിതത്തിൽ വേണ്ടത്ര പരിശീലനം നേടാനായിട്ട് സാധിക്കും. ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിലോ അല്ലെങ്കിൽ മരണത്തിന് മുമ്പുള്ള ഏതെങ്കിലും നിമിഷത്തിലോ ഏതാനും നിമിഷങ്ങളിലോ ഈ പരിശീലനം തുടങ്ങാം. ഇത് എന്താണ്? ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് അല്ലെങ്കിൽ മരണത്തിന് മുമ്പുള്ള ഏതാനും നിമിഷങ്ങളിലോ നമുക്ക് എന്ത് ചെയ്യാം? ഈ പരിശീലനം തുടങ്ങാം. അപ്പോൾ ഈ പരിശീലനം എപ്പോൾ വേണമെങ്കിലും നമുക്ക് തുടങ്ങാം. പക്ഷെ എന്താണ്? ഒന്നുകിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഘട്ടം നമ്മൾ ചിന്തിച്ച് നമ്മൾ തുടങ്ങണം, അല്ലെങ്കിൽ മരണത്തിന് മുന്നുള്ള ഏതാനും നിമിഷങ്ങൾ. പക്ഷെ നമുക്ക് എന്തറിയില്ല? നമ്മുടെ മരണം എപ്പോഴാണ് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ശൈശവത്തിൽ തന്നെ പരിശീലനം ആരംഭിക്കുകയാണ് സാധാരണ രീതി. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ശൈശവത്തിൽ തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ പരിശീലനം നമ്മൾ ആരംഭിക്കുകയാണ് സാധാരണ രീതിയിൽ. ബ്രഹ്മചര്യത്തിൽ നിന്നും ആരംഭിച്ച് ക്രമേണ ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നീ ആശ്രമ വ്യവസ്ഥയിലേക്ക് പടിപടിയായി പുരോഗമിക്കുന്നു. ഇത്തരം പരിശീലനം നൽകുന്ന ധർമ്മ സംസ്ഥാപനങ്ങളെ വർണ്ണാശ്രമ ധർമ്മം അഥവാ സനാതന ധർമ്മം സംഹിത എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ നമ്മളിത് ചെറിയൊരു പ്രായത്തിലെ തൊട്ട് നമ്മൾ തുടങ്ങണം. അങ്ങനെ നമ്മൾ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം ഈ പറഞ്ഞ ആശ്രമ വ്യവസ്ഥയിലേക്ക് പടിപടിയായിട്ട് നമ്മൾ പുരോഗമിക്കും. ഇങ്ങനെ പരിശീലനം നൽകുന്ന ധർമ്മ സംസ്ഥാപനങ്ങളെ വർണ്ണാശ്രമ ധർമ്മം അഥവാ സനാതന ധർമ്മ സംഹിത എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആകയാൽ ഒരുവൻ കുറഞ്ഞത് 50 വയസ്സ് പൂർത്തിയാകുമ്പോഴെങ്കിലും കുടുംബ, സാമൂഹിക, രാഷ്ട്രീയ ബന്ധങ്ങൾ നിർബന്ധമായും ഉപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? ഒരു വ്യക്തി കുറഞ്ഞത് 50 വയസ്സ് പൂർത്തിയായി കഴിയുമ്പോഴെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കുടുംബത്തിന്റെ, സമൂഹത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ ബന്ധങ്ങളൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. വാനപ്രസ്ഥത്തിലും സന്യാസാശ്രമത്തിലും പരിശീലനം നൽകുന്നത് അടുത്ത ജന്മത്തിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയാണ്. അപ്പൊ വാനപ്രസ്ഥവും സന്യാസവും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ശരിക്കും അടുത്ത ജന്മത്തിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത് രണ്ടും. പൊതുജന നേതാക്കന്മാരുടെ വേഷങ്ങൾ വിഡ്ഢികളായ ഭൗതികവാദികൾ കുടുംബ, സാമൂഹിക, രാഷ്ട്രീയ ബന്ധങ്ങളിൽ നിന്ന് വേർപ്പെടാൻ യത്നിക്കാതെ കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? പൊതുജന നേതാക്കന്മാരുടെ വേഷത്തില് വിഡ്ഢികളായിട്ടുള്ള ഭൗതികവാദികൾ എന്താ ചെയ്യുന്നത്? കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ രാഷ്ട്രീയ ബന്ധങ്ങളിൽ നിന്നോ വേർപ്പെടാനായിട്ട് യത്നിക്കാതെ എന്താ ചെയ്യുന്നത്? കൂടുതൽ അതിലേക്ക് ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്രകാരം അവർ പ്രകൃതി നിയമത്തിന്റെ ഇരകളായി തീരുകയും അവരവരുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായ സ്ഥൂല ശരീരങ്ങൾ വീണ്ടും പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് എന്ത് വേണ്ടി വരും? ആ പ്രകൃതിയുടെ നിയമത്തിന്റെ ഇരകളായി തീരുകയും ചെയ്യും. പിന്നെ വീണ്ടും അവർക്ക് എന്ത് വരും? അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ച് വീണ്ടും നമുക്കൊരു ഭൗതിക ശരീരം, ഒരു സ്ഥൂല ശരീരം നമ്മൾ വീണ്ടും പ്രാപ്തമാക്കേണ്ടതായിട്ടും വരും. വിഡ്ഢികളായിട്ടുള്ള അത്തരം നേതാക്കൾക്ക് ജീവിതാന്ത്യത്തിൽ ജനങ്ങളിൽ നിന്ന് ചില ബഹുമതികളൊക്കെ ലഭിച്ചേക്കാം. എന്നാൽ അവരുടെ കൈകാലുകൾ ദൃഢമായി കെട്ടിയിട്ടിരിക്കുന്ന പ്രകൃതി നിയമത്തിൽ നിന്ന് മുക്തനാകാൻ അത്തരം നേതാക്കൾക്ക് സാധിക്കുമെന്ന് അത് അർത്ഥമാക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നേതാക്കൾക്ക് ജീവിതത്തിന്റെ അന്ത്യത്തിൽ ജനങ്ങളിൽ നിന്ന് ചിലപ്പോൾ ബഹുമതിയൊക്കെ ലഭിക്കാം. പക്ഷെ എന്താണ്? എല്ലാവരുടെയും കൈകാലുകൾ ദൃഢബദ്ധമായിട്ട് കെട്ടിയിട്ടിരിക്കുന്ന ഈ പ്രകൃതി നിയമത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് ഇത്തരം നേതാക്കൾക്ക് സാധിക്കുമെന്ന് ഇതിനർത്ഥമാക്കുന്നില്ല. ആകയാൽ കുടുംബം, സമൂഹം, രാജ്യം ഇവയുമായി ബന്ധപ്പെട്ട സകലതിനോടുമുള്ള ആശാപാശങ്ങളെ ഭഗവത് ഭക്തിയുടെ സേവനത്തിലേക്ക് മാറ്റിക്കൊണ്ട് ഓരോരുത്തരും സ്വമേധയാ കുടുംബ ബന്ധങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ എന്താണ് എല്ലാവരും ചെയ്യേണ്ടത്? ഒരു 50 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാല് കുടുംബം, സമൂഹം, രാജ്യം ഇവയുമായി ബന്ധപ്പെട്ട സകലതിനോടുമുള്ള ആശാപാശങ്ങളെ ഭഗവത് ഭക്തിയുടെ സേവനത്തിലേക്ക് മാറ്റിക്കൊണ്ട് ഓരോരുത്തരും
സ്വമേധയെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ കുടുംബ ബന്ധങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കുടുംബ ബന്ധങ്ങൾ കാരണമായ സർവ്വ ആഗ്രഹങ്ങളും ഒരുവൻ നിശ്ചയമായും ഉപേക്ഷിക്കണമെന്ന് ഇതിൽ പറഞ്ഞിരിക്കുന്നു. അപ്പൊ കുടുംബ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എന്ത് ചെയ്യണം? നിശ്ചയമായിട്ട് നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്രേഷ്ഠമായ അഭിലാഷങ്ങൾക്കുള്ള ഒരു സന്ദർഭം ഒരുവന് നിശ്ചയമായിട്ടും ലഭിക്കണം. അല്ലാത്ത പക്ഷം ഇത്തരം രോഗഗ്രസ്തമായ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നതിന് അവസരമില്ലാതെ വരും. അപ്പൊ നമ്മളെ ശ്രേഷ്ഠമായിട്ടുള്ള അഭിലാഷങ്ങൾക്കായുള്ള ഒരു സന്ദർഭം അത് നമ്മൾ ഉപേക്ഷിക്കില്ല. നമുക്ക് ഒരുവന് നിശ്ചയമായിട്ട് ലഭിക്കണം. അല്ലാതെ നമുക്ക് എന്താണ്? നമ്മുടെ ഈ രോഗഗ്രസ്തമായ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നതിന് നമുക്ക് അവസരം ഇല്ലാതെ വരും. ജീവസത്തയുടെ ഒഴിച്ചുകൂടാവാനാവാത്ത ഘടകമാണ് എന്ത്? അഭിലാഷം, ആഗ്രഹങ്ങൾ. ജീവസത്ത ശാശ്വതനാകിയാൽ നൈസർഗികമായ അവന്റെ ആഗ്രഹങ്ങളും ശാശ്വതമായിട്ടുള്ളതാണ്. അപ്പൊ ജീവാത്മാവ് ശാശ്വതമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവന്റെ ആഗ്രഹങ്ങളും എങ്ങനെയാണ്? അതും ശാശ്വതമായിട്ടുള്ള നൈസർഗികമായിട്ടുള്ളതാണ് അവന്റെ ആഗ്രഹങ്ങൾ. ആയതിനാൽ ഒരുവന് ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാൻ കഴിയില്ല. അത് സ്വമേധയാ നമുക്ക് വരുന്നതാണ് ഈ ആഗ്രഹങ്ങളെല്ലാം. അതിനെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് കഴിയില്ല. പക്ഷെ ആശാ വിഷയങ്ങളെ മാറ്റാൻ സാധ്യമാണ്. അതിനാൽ നമുക്ക് എന്ത് സാധിക്കും? ആ വിഷയങ്ങളെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ ആഗ്രഹങ്ങളുടെ വിഷയങ്ങളെ മാറ്റാനായിട്ട് സാധിക്കും. അതിനാൽ സ്വഭാവനമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോകുന്നതിനുള്ള ആഗ്രഹം ഒരുവൻ നിശ്ചയമായും വളർത്തിയെടുക്കണം. അപ്പൊ നമുക്ക് എപ്പോഴും എന്തുണ്ടായിക്കൊണ്ടിരിക്കും? ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആ ആഗ്രഹങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? മാറ്റിയെടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ആഗ്രഹം എന്താക്കി മാറ്റണം? ഭഗവാന്റെ നമ്മൾ വന്ന സ്ഥലത്തേക്ക്, അതായത് സ്വഭാവനമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി പോകാനുള്ള ആഗ്രഹമാണ് നിശ്ചയമായും വളർത്തിയെടുക്കേണ്ടത്. നമ്മൾ ആലോചിക്കുക, മടങ്ങി പോകാനാണെന്നാ പറയുന്നത്. അതിന്റെ അർത്ഥം നമ്മൾ അവിടെ നിന്ന് വന്നവരാണ്, നമ്മൾ തിരിച്ചങ്ങോട്ട് തന്നെയാണ് പോകേണ്ടത്. ആ ആഗ്രഹമാണ് നമ്മൾ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് പോകാനുള്ള ആഗ്രഹമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വളർത്തിയെടുക്കേണ്ടത്. ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിൽ പോയി നിന്നാലും നമുക്ക് അവിടെ ആഗ്രഹം ഉണ്ടാവില്ല എത്രയും പെട്ടെന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് എത്തണമെന്ന്. അതേപോലെ തന്നെയുള്ള ഒരു ആഗ്രഹമാണ് നമുക്ക് വളർത്തിയെടുക്കേണ്ടത്. കാരണം ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് താൽക്കാലികമായിട്ടുള്ളത്, നമുക്ക് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഭൗതിക നേട്ടങ്ങൾക്കും ബഹുമതികൾക്കും പ്രസിദ്ധികൾക്കുമുള്ള ആഗ്രഹങ്ങൾ ഭഗവത് ഭക്തിയുടെ സേവന വർധനയ്ക്ക് ആനുപാതികമായി താനെ കുറഞ്ഞു വരും. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഭഗവാനോടുള്ള ഒരു ആഗ്രഹം വളർത്തിയെടുക്കുമ്പോൾ നമ്മുടെ ഭൗതികമായ നേട്ടങ്ങൾക്കോ അല്ലെങ്കിൽ ബഹുമതികൾക്കോ പ്രസിദ്ധികൾക്കുമുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്? ഭഗവാനോടുള്ള ഒരു ആഗ്രഹം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇതിവിടെ തന്നെത്താനെ കുറഞ്ഞു വരും. ഒരു ജീവസത്ത ഭഗവത് സേവനങ്ങൾക്ക് വിധിക്കപ്പെട്ടവനാണ്. മാത്രമല്ല അവന്റെ ആഗ്രഹങ്ങളെല്ലാം സേവന മനോഭാവത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാകുന്നു. അപ്പോൾ ജീവാത്മാവ് എന്ന് പറഞ്ഞ എന്താണ്? എപ്പോഴും സേവകനാണ്. ഭഗവത് സേവനം ചെയ്യാനായിട്ട് വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ജീവാത്മാക്കൾ. അപ്പൊ അവന്റെ ആഗ്രഹങ്ങളും എങ്ങനെയായിരിക്കും? സേവന മനോഭാവത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ളതായിരിക്കാം അവന്റെ ആഗ്രഹങ്ങൾ. രാജ്യത്തെ പരമാധികാരി മുതൽ തെരുവിൽ കിടക്കുന്ന നിസാരനായ നിർധനൻ വരെയുള്ള എല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള സേവനം മറ്റുള്ളവർക്ക് ചെയ്യുന്നുണ്ട്. സേവന വ്യഗ്രതയെ ഭൗതികതയിൽ നിന്നും ആത്മീയതയിലേക്ക് അഥവാ ചെകുത്താനിൽ നിന്നും ദൈവത്തിലേക്ക് മാറ്റിയാൽ മാത്രമേ അത്തരം സേവന മനോഭാവത്തിന്റെ പരിപൂർണത കൈവരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തിരിക്കുന്നവരാണ്? സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ ഈ രാജ്യത്തെ പരമാധികാരി മുതല് ഒരു തെരുവില്, അപ്പൊ സാധാരണ ജോലി ചെയ്യുന്ന ഒരു നിർധനൻ വരെയുള്ള എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ സേവനത്തെ ഭൗതികതയിൽ നിന്നും ആത്മീയതയിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ചെകുത്താനിൽ നിന്ന് ദൈവത്തിലേക്ക് മാറ്റിയാൽ മാത്രമേ നമുക്ക് എന്ത് പറ്റുള്ളൂ? ആ സേവന മനോഭാവത്തിന്റെ പരിപൂർണത കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് എവിടേക്ക് പോകാൻ പറ്റുള്ളൂ? നമ്മുടെ സ്വധാമത്തിലേക്ക്. നമ്മൾ എവിടെ നിന്നാ വന്നത്? ഭഗവാന്റെ ധാമത്തിൽ നിന്ന്. ആ നമ്മുടെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्णा. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം.